Dear students, welcome. Kerala University ഒന്നാം സെമസ്റ്റർ ബികോം വിദ്യാർത്ഥികളുടെ ഇൻട്രൊഡക്ഷൻ ടു IT എന്ന പേപ്പറിൽ ഉൾപ്പെടുന്ന ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് എന്ന ടോപ്പിക്കാണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. കേരള യൂണിവേഴ്സിറ്റി ഒന്നാം സെമസ്റ്റർ ബികോം വിദ്യാർത്ഥികളുടെ കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ പേപ്പറാണ് ഇൻട്രൊഡക്ഷൻ ടു IT. ഇന്ന് ഇൻട്രൊഡക്ഷൻ ടു ITയിൽ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ്, ഇന്നത്തെ ഒരു ഡിഫറെന്റ് ടൈപ്സ് ഓഫ് കമ്പ്യൂട്ടേഴ്സ് എന്ന ടോപ്പിക്കിന്റെ ഒരു അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ കമ്പ്യൂട്ടറിന്റെ വ്യത്യസ്തമായ രീതിയിലുള്ള ക്ലാസിഫിക്കേഷൻ ആണ്. ഒന്ന്, കമ്പ്യൂട്ടറിന്റെ കമ്പ്യൂട്ടറിനകത്ത് യൂസ് ചെയ്യുന്ന ഡേറ്റയുടെ നേച്ചറിന്റെ അടിസ്ഥാനത്തിലുള്ള ഒരു ക്ലാസിഫിക്കേഷൻ. രണ്ട്, കമ്പ്യൂട്ടേഴ്സിന്റെ സൈസിന്റെ അടിസ്ഥാനത്തിലുള്ള രണ്ടാമത്തെ ക്ലാസിഫിക്കേഷൻ. അങ്ങനെ രണ്ട് വ്യത്യസ്തമായ രൂപത്തിലാണ് നമ്മൾ കമ്പ്യൂട്ടേഴ്സിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്. ബേസ്ഡ് ഓൺ ദ നേച്ചർ ഓഫ് ഡേറ്റ ഹാൻഡിൽ ബൈ എ കമ്പ്യൂട്ടർ. ഒരു കമ്പ്യൂട്ടർ ഹാൻഡിൽ ചെയ്യുന്ന ഡേറ്റയുടെ നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടേഴ്സിനെ മൂന്നായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു: ഡിജിറ്റൽ കമ്പ്യൂട്ടർ, അനലോഗ് കമ്പ്യൂട്ടർ, ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. പൊതുവെ ഒരു കമ്പ്യൂട്ടർ ഡേറ്റ പ്രോസസിംഗ് എന്ന് പറയുന്ന ആക്ടിവിറ്റിക്കാണ് കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. എ കമ്പ്യൂട്ടർ ഈസ് ആൻ ഇലക്ട്രോണിക് ഡേറ്റ പ്രോസസിംഗ് മെഷീൻ. ഡേറ്റ ഇൻഫർമേഷനോട്ട് കൺവേർട്ട് ചെയ്യുന്ന ഇലക്ട്രോണിക് മെഷീനാണ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഒരു കമ്പ്യൂട്ടർ ഹാൻഡിൽ ചെയ്യുന്ന ഡേറ്റയുടെ സ്വഭാവത്തിന്റെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടേഴ്സിനെ മൂന്നായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു: ഒന്ന്, ഡിജിറ്റൽ കമ്പ്യൂട്ടർ; രണ്ട്, അനലോഗ് കമ്പ്യൂട്ടർ; മൂന്ന്, ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. അങ്ങനെ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്ന ഡേറ്റ, ഏത് രൂപത്തിലുള്ള ഡേറ്റയാണ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്, അതിന്റെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടേഴ്സിനെ മൂന്നായി ക്ലാസിഫൈ ചെയ്തിരിക്കുന്നു: ഡിജിറ്റൽ, അനലോഗ്, ഹൈബ്രിഡ്. ഒരു കമ്പ്യൂട്ടർ പ്രത്യേകത പറഞ്ഞു, കമ്പ്യൂട്ടർ ഇൻപുട്ട് ആയിട്ട് ഡേറ്റ സ്വീകരിക്കുന്നു, ആ ഡേറ്റയെ പ്രോസസ് ചെയ്ത് ഔട്ട്പുട്ട് ജനറേറ്റ് ചെയ്യും. നമുക്കിനി ഡിജിറ്റൽ കമ്പ്യൂട്ടർ എന്താണെന്ന് നോക്കാം. എ ഡിജിറ്റൽ കമ്പ്യൂട്ടർ ഈസ് എ കമ്പ്യൂട്ടർ വിച്ച് ക്യാൻ സ്റ്റോർ ആൻഡ് പ്രോസസ് ഡേറ്റ ഇൻ ദ ഫോം ഓഫ് 0 and 1. പൂജ്യത്തിന്റെയും ഒന്നിന്റെയും രൂപത്തിൽ ഡേറ്റ സ്റ്റോർ ചെയ്യുകയും ആ ഡേറ്റ പ്രോസസ് ചെയ്യുകയും ചെയ്യുന്ന കമ്പ്യൂട്ടറിനെയാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന എല്ലാ കമ്പ്യൂട്ടറും ഡിജിറ്റൽ കമ്പ്യൂട്ടറാണ്. A digital computer process digital data. ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടർ എപ്പോഴും പ്രോസസ് ചെയ്യുന്ന ഡിജിറ്റൽ ഡേറ്റയാണ്. 0യുടെയും 1ന്റെയും രൂപത്തിലുള്ള ഡേറ്റയാണ് ഡിജിറ്റൽ ഡേറ്റ എന്ന് പറയുന്നത്. A digital computer works on the principle of counting. കൗണ്ടിങ് എന്ന് പറയുന്ന പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നത്. ഇനി ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത നോക്കിയാൽ ആക്യുറസി വളരെ ഹൈ ആണ്, ഹൈ സ്പീഡ് ആണ്. അതുപോലെ ഇറ്റ് ക്യാൻ സ്റ്റോർ ലാർജ് എമൗണ്ട് ഓഫ് ഡേറ്റ. ഡേറ്റ സ്റ്റോറേജ് കപ്പാസിറ്റി ഹൈ ആണ്. അതാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ വളരെ അടിസ്ഥാനപരമായ ഫീച്ചേഴ്സ്. വളരെ ആക്യുറേറ്റ് ആണ്, ഹൈ സ്പീഡ് ആണ്, അതുപോലെ ഇറ്റ് ക്യാൻ സ്റ്റോർ ലാർജ് എമൗണ്ട് ഓഫ് ഡേറ്റ. ഇനി അനലോഗ് കമ്പ്യൂട്ടറിനെ നമുക്ക് നോക്കിയാൽ അനലോഗ് കമ്പ്യൂട്ടർ ഇസ് എ കമ്പ്യൂട്ടർ വിച്ച് സ്റ്റോർ ആൻഡ് പ്രോസസ് കണ്ടിന്യൂസ് ഡേറ്റ. ഫിസിക്കൽ നേച്ചർ ഉള്ള ഡേറ്റ, ടെമ്പറേച്ചർ, പ്രഷർ പോലെയുള്ള ഫിസിക്കൽ നേച്ചർ ഉള്ള ഡേറ്റ, അത്തരം ഡേറ്റയാണ് കണ്ടിന്യൂസ് ഡേറ്റ എന്ന് പറയുന്നത്. കണ്ടിന്യൂസ് ഡേറ്റ സ്റ്റോർ ചെയ്യുകയും പ്രോസസ് ചെയ്യുകയും ചെയ്യുന്ന കമ്പ്യൂട്ടറാണ് അനലോഗ് കമ്പ്യൂട്ടർ. അനലോഗ് കമ്പ്യൂട്ടർ വർക്ക്സ് ഓൺ ദ പ്രിൻസിപ്പിൾ ഓഫ് മെഷർമെന്റ്. മെഷർമെന്റ് എന്ന പ്രിൻസിപ്പിളിന്റെ അടിസ്ഥാനത്തിലാണ് അനലോഗ് കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നത്. ഇറ്റ് ഈസ് വൈഡ്ലി യൂസ്ഡ് ഇൻ സയന്റിഫിക് ആൻഡ് ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻ. സയന്റിഫിക്കും ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷനുമാണ് കൂടുതലായിട്ടും അനലോഗ് കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. അനലോഗ് കമ്പ്യൂട്ടർ ഈസ് എ കമ്പ്യൂട്ടർ വിച്ച് സ്റ്റോർ ആൻഡ് പ്രോസസ് കണ്ടിന്യൂസ് ഡേറ്റ. ഫിസിക്കൽ നേച്ചറുള്ള ഡേറ്റ, പ്രഷർ, ടെമ്പറേച്ചർ, ഹ്യൂമിഡിറ്റി പോലെയുള്ള ഫിസിക്കൽ നേച്ചറുള്ള ഡേറ്റ ഹാൻഡിൽ ചെയ്യുന്ന കമ്പ്യൂട്ടേഴ്സിനെയാണ് അനലോഗ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. സയന്റിഫിക്കും ഇൻഡസ്ട്രിയൽ ആപ്ലിക്കേഷൻ ആണ് ഇത്തരം കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. ഇനി മൂന്നാമത്തെ ടൈപ്പ് ഓഫ് കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. എ ഹൈബ്രിഡ് കമ്പ്യൂട്ടർ ഈസ് എ കോമ്പിനേഷൻ ഓഫ് ഡിജിറ്റൽ ആൻഡ് അനലോഗ് കമ്പ്യൂട്ടർ. ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെയും അനലോഗ് കമ്പ്യൂട്ടറിനെയും ഫീച്ചേഴ്സ് കമ്പൈൻ ചെയ്ത് ഫോം ചെയ്യുന്ന കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. ഹൈബ്രിഡ് കമ്പ്യൂട്ടർ യൂസസ് ഡിജിറ്റൽ ആൻഡ് അനലോഗ് ടെക്നോളജി. ഡേറ്റ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ഡിജിറ്റൽ ടെക്നോളജി ഉപയോഗിക്കുമ്പോൾ കാൽക്കുലേഷന് വേണ്ടി അനലോഗ് ടെക്നോളജി ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ്. ഹൈബ്രിഡ് കമ്പ്യൂട്ടർ ഈസ് എ കോമ്പിനേഷൻ ഓഫ് ഡിജിറ്റൽ ആൻഡ് അനലോഗ് കമ്പ്യൂട്ടർ. ആദ്യ ഡെസ്ക്ടോപ്പ് ഹൈബ്രിഡ് കമ്പ്യൂട്ടറിനാണ് ഹൈകോം 250 എന്ന് വിളിക്കുന്നത്. ഹൈബ്രിഡ് കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇറ്റ് ഹാസ് ദ സ്പീഡ് ഓഫ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ ആൻഡ് ആക്യുറസി ഓഫ് അനലോഗ് കമ്പ്യൂട്ടർ. ഒരു ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ സ്പീഡും
ഒരു അനലോഗ് കമ്പ്യൂട്ടറിന് ആക്യുറസി നൽകുന്ന കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. ഒരു ഹൈബ്രിഡ് കമ്പ്യൂട്ടർ രണ്ട് ഫീച്ചേഴ്സ് ഉണ്ട്. ഒന്ന്, ഡിജിറ്റൽ കമ്പ്യൂട്ടറിന്റെ എല്ലാ സ്വഭാവങ്ങളും കാണിക്കുന്നു, അനലോഗ് കമ്പ്യൂട്ടറിന്റെ ആക്യുറസി നൽകുന്നു. അടുത്തൊരു ക്ലാസിഫിക്കേഷൻ ആണ് കമ്പ്യൂട്ടറിന്റെ സൈസിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷൻ. സോ ബേസ്ഡ് ഓൺ സൈസ്, digital computers are classified into 4 types: mini computer, micro computer, mainframe computer, super computer. നേരത്തെ നമ്മൾ ക്ലാസിഫിക്കേഷൻ കണ്ടത് കമ്പ്യൂട്ടർ ഹാൻഡിൽ ചെയ്യുന്ന ഡേറ്റയുടെ നേച്ചറിന്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോഴത്തെ ക്ലാസിഫിക്കേഷൻ എന്ന് പറയുന്നത് കമ്പ്യൂട്ടറിന്റെ സൈസിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷൻ ആണ്. സൈസിന്റെ അടിസ്ഥാനത്തിൽ കമ്പ്യൂട്ടേഴ്സിനെ 4ആയി ക്ലാസിഫിക്കുന്നു: മിനി കമ്പ്യൂട്ടർ, മൈക്രോ കമ്പ്യൂട്ടർ, മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ, സൂപ്പർ കമ്പ്യൂട്ടർ. നേരത്തെ ഡേറ്റയുടെ നേച്ചറിന്റെ അടിസ്ഥാനത്തിൽ 3 തരം എന്ന് പറഞ്ഞു: അനലോഗ്, ഡിജിറ്റൽ, ഹൈബ്രിഡ്. ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെ വീണ്ടും 4ആയി ക്ലാസിഫിക്കുന്നു: മിനി കമ്പ്യൂട്ടർ ഏറ്റവും ചെറിയ കമ്പ്യൂട്ടർ, പിന്നീട് മൈക്രോ, പിന്നീട് മെയിൻ ഫ്രെയിം, ഏറ്റവും അവസാനം സൈസിന്റെ അടിസ്ഥാനത്തിലുള്ള ക്ലാസിഫിക്കേഷൻ ആണ് സൂപ്പർ കമ്പ്യൂട്ടർ. അങ്ങനെ 4 വ്യത്യസ്തമായ രൂപത്തിലാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടേഴ്സിനെ ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത്: മിനി കമ്പ്യൂട്ടർ, മൈക്രോ, മെയിൻ ഫ്രെയിം ആൻഡ് സൂപ്പർ കമ്പ്യൂട്ടർ. ഇനി മിനി കമ്പ്യൂട്ടർ എന്താന്ന് നോക്കാം. മിനി കമ്പ്യൂട്ടർ ഈസ് എ സ്മോളർ, ലെസ് എക്സ്പെൻസീവ് ആൻഡ് ലെസ് പവർഫുൾ കമ്പ്യൂട്ടർ. ഒരു മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ അല്ലെങ്കിൽ സൂപ്പർ കമ്പ്യൂട്ടർ ആയിട്ട് താരതമ്യം ചെയ്യുമ്പോൾ വളരെ ചെറിയതും ചിലവ് കുറഞ്ഞതും പവർ കുറഞ്ഞതുമായ കമ്പ്യൂട്ടറാണ് മിനി കമ്പ്യൂട്ടർ. മിനി കമ്പ്യൂട്ടർ നമ്മൾ പറയും വളരെ ചെറിയ കമ്പ്യൂട്ടറാണ്. ഇറ്റ് ഈസ് ദ സ്മോളസ്റ്റ് കമ്പ്യൂട്ടർ. ഏറ്റവും ചെറിയ ഡിജിറ്റൽ കമ്പ്യൂട്ടറാണ് മിനി കമ്പ്യൂട്ടർ. മിനി കമ്പ്യൂട്ടർ ആർ മെയിൻലി യൂസ്ഡ് ഫോർ സയന്റിഫിക് ആൻഡ് എഞ്ചിനീയറിംഗ് കമ്പ്യൂട്ടേഷൻ. ബിസിനസ് ട്രാൻസാക്ഷൻ പ്രോസസ് ചെയ്യാനോ ഡേറ്റാബേസുകൾ നിയന്ത്രിക്കാനോ ഫയലുകൾ ഹാൻഡിൽ ചെയ്യാനോ വേണ്ടിയാണ് പലപ്പോഴും മിനി കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. കാരണം ഇത്തരം കമ്പ്യൂട്ടേഴ്സ് വളരെ ചിലവ് കുറഞ്ഞ കമ്പ്യൂട്ടറാണ്, സൈസ് വളരെ കുറവാണ്, അതുപോലെ തന്നെ വളരെ ചെറിയ ആപ്ലിക്കേഷൻ മാത്രമാണ് മിനി കമ്പ്യൂട്ടേഴ്സ് യൂസ് ചെയ്യുന്നത്. മിനി കമ്പ്യൂട്ടേഴ്സ് ഈസ് ദ സ്മോളസ്റ്റ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ. ഏറ്റവും ചെറിയ ഡിജിറ്റൽ കമ്പ്യൂട്ടറാണ് മിനി കമ്പ്യൂട്ടർ. അടുത്ത രണ്ടാമത്തെ ടൈപ്പ് ഓഫ് കമ്പ്യൂട്ടറാണ് മൈക്രോ കമ്പ്യൂട്ടർ. A micro computer is a computer whose CPU is microprocessor. മൈക്രോപ്രോസസർ സെൻട്രൽ പ്രോസസിംഗ് യൂണിറ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഏതൊരു കമ്പ്യൂട്ടറിനെയും മൈക്രോ കമ്പ്യൂട്ടർ എന്ന് വിളിക്കുന്നു. ഇറ്റ് ഈസ് സ്മോളർ, ലെസ് എക്സ്പെൻസീവ് കമ്പയർഡ് ടു സൂപ്പർ കമ്പ്യൂട്ടർ. സൂപ്പർ കമ്പ്യൂട്ടറിനോട് കമ്പയർ ചെയ്യുമ്പോൾ സ്മോളർ സൈസ് ആണ്. എക്സ്പെൻസീവ് അല്ലാത്ത കമ്പ്യൂട്ടറാണ് മൈക്രോ കമ്പ്യൂട്ടർ. ഇനി ഒരു മൈക്രോ കമ്പ്യൂട്ടറിൽ പ്രധാനമായി മൈക്രോ പ്രോസസർ ഉൾപ്പെടുന്നു, മെമ്മറി ഡിവൈസുകൾ ഉൾപ്പെടുന്നു, ഇൻപുട്ട് ഔട്ട്പുട്ട് യൂണിറ്റുകൾ ഉൾപ്പെടുന്നു. കോമൺ ആയി കാണപ്പെടുന്ന ഡെസ്ക്ടോപ്പ് കമ്പ്യൂട്ടേഴ്സ്, ടാബ്ലറ്റ് PC, ലാപ്ടോപ്പ് പോലെയുള്ള കമ്പ്യൂട്ടേഴ്സ് നമ്മൾ മൈക്രോ കമ്പ്യൂട്ടർ എന്ന് പറയുന്ന വിഭാഗത്തിലാണ് ഉൾപ്പെടുത്തുന്നത്. ഒരു മൈക്രോ കമ്പ്യൂട്ടറിന്റെ CPU എന്ന് പറയുന്ന ഒരു മൈക്രോ പ്രോസസർ ആണ്. A micro computer is a computer whose CPU is a microprocessor. മൈക്രോ പ്രോസസർ സെൻട്രൽ പ്രോസസിംഗ് യൂണിറ്റ് ആയിട്ട് ഉപയോഗിക്കുന്ന ഏതൊരു കമ്പ്യൂട്ടറെയും മൈക്രോ കമ്പ്യൂട്ടർ എന്ന് പറയും. ഇനി അടുത്ത ക്ലാസിഫിക്കേഷൻ ആണ് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ. മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ് ആർ ലാർജ് സൈസ് കമ്പ്യൂട്ടർ. അതുപോലെ തന്നെ ഹൈ റിലയബിലിറ്റി പ്രോസസ് ചെയ്യുന്നു, സ്റ്റോറേജ് കപ്പാസിറ്റി കൂടുതലുമായ കമ്പ്യൂട്ടറാണ് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ കമ്പയർഡ് ടു എ മൈക്രോ കമ്പ്യൂട്ടർ. മൈക്രോ കമ്പ്യൂട്ടറിനോട് കമ്പയർ ചെയ്യുമ്പോൾ സൈസ് കൂടുതലാണ്, സ്റ്റോറേജ് കപ്പാസിറ്റി കൂടുതലാണ്, പ്രോസസിംഗ് പവർ കൂടുതലാണ്, റിലയബിലിറ്റി കൂടുതലാണ്. അതാണ് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടറിന്റെ ഒരു പ്രത്യേകത. ഈ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടറിന്റെ ഒരു അഡ്വാൻറ്റേജ് നോക്കിയാൽ ഹൈ പ്രോസസിംഗ് സ്പീഡ്. ഇറ്റ് ക്യാൻ ഹാൻഡിൽ മൾട്ടിപ്പിൾ ഇൻപുട്ട് അറ്റ് എ ടൈം. വ്യത്യസ്തമായ ഇൻപുട്ടുകൾ ഒരു സമയം ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന വളരെ പവർ കൂടിയ കമ്പ്യൂട്ടറാണ് മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ. പൊതുവെ മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടേഴ്സ് ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ ഉപയോഗിക്കാറില്ല. പലപ്പോഴും സ്പെസിഫിക് ടാസ്കുകൾ പെർഫോം ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ ട്രാൻസാക്ഷൻ പ്രോസസ് ചെയ്യാൻ വേണ്ടി കോംപ്ലക്സ് ആയ പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടിയാണ് പലപ്പോഴും മെയിൻ ഫ്രെയിം കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നത്. ഇനിയും അടുത്ത ക്ലാസിഫിക്കേഷൻ ആണ് സൂപ്പർ കമ്പ്യൂട്ടർ. സൂപ്പർ കമ്പ്യൂട്ടർ ഈസ് എ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടർ. ഏറ്റവും ലാർജസ്റ്റ് കമ്പ്യൂട്ടർ ആണ് സൂപ്പർ കമ്പ്യൂട്ടർ. ഒരു സൂപ്പർ കമ്പ്യൂട്ടറിന്റെ സ്പീഡ് പലപ്പോഴും ഫ്ലോപ്സ് എന്ന് പറയുന്ന ഫ്ലോട്ടിംഗ് പോയിന്റ് ഓപ്പറേഷൻസ് പെർ സെക്കൻഡ് എന്ന് പറയുന്ന യൂണിറ്റിലാണ് എക്സ്പ്രസ് ചെയ്യുന്നത്. ക്രേ എന്ന് പറയുന്ന സയന്റിസ്റ്റ് ആണ് സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്.
ഒരു സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇറ്റ് കൺസിസ്റ്റ് ഓഫ് മോർ ദാൻ വൺ CPU. ഒന്നിൽ കൂടുതൽ CPUs പാരലലായി കണക്ട് ചെയ്ത് ഫോം ചെയ്യുന്ന ഏറ്റവും ലാർജസ്റ്റ് കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. So a supercomputer is a high performance computer compared to other computers. മറ്റുള്ള കമ്പ്യൂട്ടറോട് കമ്പയർ ചെയ്യുമ്പോൾ ഒരു ഹൈ പെർഫോമൻസ് ഉള്ളത് ലാർജസ്റ്റ് ആയ കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. പ്രധാനമായി യൂസ് ചെയ്യുന്ന ഓയിൽ എക്സ്പ്ലോറേഷൻ, വെതർ ഫോർകാസ്റ്റിംഗ് പോലെയുള്ള കോംപ്ലക്സ് ആപ്ലിക്കേഷന് വേണ്ടിയാണ് സൂപ്പർ കമ്പ്യൂട്ടറിനെ യൂസ് ചെയ്യുന്നത്. അങ്ങനെ കമ്പ്യൂട്ടേഴ്സിനെ രണ്ട് വ്യത്യസ്തമായ രൂപത്തിലാണ് ഇന്ന് ക്ലാസിഫൈ ചെയ്തിരിക്കുന്നത് എന്ന് പഠിച്ചു. ഡിയർ സ്റ്റുഡൻസ്, വെൽക്കം.